Hello, welcome to Itiha. Pure tissue silk saree ആണ് present ചെയ്യാൻ പോകുന്നത്. It's a Kadwa weaving saree and pure tissue handloom Banarsi silk. സാരിയുടെ ഹോൾ ബോഡിയിൽ ഇതുപോലെ ഇംഗ്ലീഷ് ഫ്ലോറൽ പ്രിന്റ് ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് സാരിയുടെ ബോർഡർ വരുന്നത്. ഫൈൻ സറി ബോർഡർ. ദാറ്റ്സ് ഹൗ ദ ക്ലോസപ്പ് ഓഫ് ദ സാരി ഇസ്. ഒരു നല്ലൊരു ലൈറ്റ് ഗോൾഡ് ടിഞ്ചിലാണ് സാരി വരുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ പല്ലു. ബ്യൂട്ടിഫുള്ളി ഡൺ പല്ലു ആൻഡ് അറ്റാച്ച് ചെയ്തിട്ട് ഓൾ ഓവർ സറി ബൂട്ട വീവ് ചെയ്തിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ടുള്ള ബ്ലൗസ് പീസാണ്. ആൻഡ് പ്യോർ ടിഷ്യൂ സിൽക്ക് ഓർഗൻസ ആയത് കാരണം ഇറ്റ്സ് വെരി ലൈറ്റ് വെയ്റ്റ്, ഈസി ടു ഡ്രേപ്പ് ആൻഡ് ഈസി ടു ക്യാരി. ഇറ്റ്സ് എ ബ്യൂട്ടിഫുൾ വൺ ഓഫ് എ കൈൻഡ് എക്സ്ക്ലൂസീവ് സാരി. നമ്മുടെ കയ്യിൽ സിംഗിൾ പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പനമ്പള്ളി നഗർ ഔട്ട്ലെറ്റ് വിസിറ്റ് ചെയ്യുക. ആൻഡ് ഇറ്റ്സ് ഓൺ ഓഫർ എസ് വെൽ. വി ഹാവ് ഫ്ലാറ്റ് 30% ഓഫ് ഓൺ ദിസ് സാരി. സോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റോർ വിസിറ്റ് ചെയ്യുക ഓർ ബൈ ത്രൂ അവർ വാട്സ്ആപ്പ് നമ്പർ 7902509999. താങ്ക് യു.